ഹലോ ഗായ്സ്. സൺഡേ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഒരു ഹാർവെസ്റ്റാണ് കേട്ടോ. അതായത് നമ്മുടെ വിളവെടുപ്പ്. അപ്പോൾ ദേ മുരിങ്ങയുടെ ഇടയിൽ കൂടെ പടർന്ന് പിടിച്ച് കിടക്കുമായിരുന്നു ദേ ഈ സാധനം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ഇവിടെ ആർക്കും അറിയത്തില്ല. പക്ഷേ കറി വെക്കാൻ കൊള്ളാമെന്നും പറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൊരക്കയെന്നും വെള്ളരിക്കയെന്നും ഒക്കെ പറയുന്നുണ്ട്. കറക്റ്റ് പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. രണ്ടാമതായിട്ട് അനാറ്. നമ്മുടെ വീട്ടിലെ അനാർ എന്താണോ എന്തോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അനാർ പല സൈസ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ അകവും റെഡല്ല, ഒരു തരം പിങ്ക് കളറാണ് കേട്ടോ. പക്ഷെ മധുരം രണ്ടും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഇതുമായിട്ട് മധുരം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ അനാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ ബൈ.